കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പ്രായം കൂടിയ ആനയായ വടക്കുംനാഥൻ ചന്ദ്രശേഖരൻ ചെരിഞ്ഞു. 90 വയസ്സോളം പ്രായമുണ്ട്. നിലമ്പൂർ കാടുകളിൽ ജനിച്ച ഈ ആനയെ 1987 തിരുവല്ലയിലെ പ്രശസ്തമായ പോപ്സൺ ഗ്രൂപ്പ് സ്വന്തമാക്കുകയും ഇവിടെ നിന്നും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിലേക്ക് വേണ്ടി നാട്ടുകാർ പിരിവെടുത്ത് വാങ്ങുകയും ചെയ്തു. നിലമ്പൂർ കാടുകളിൽ നിന്നും ആദിവാസികൾക്കാണ് ഇവനെ ആദ്യം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യകാലങ്ങളിൽ ഇവനെ കാട്ടുപത്മനാഭൻ എന്ന പേരിലും വിളിച്ചിരുന്നു. ഏകദേശം 9 അടി ഉയരം മാത്രമുള്ള ചന്ദ്രശേഖരൻ വർഷങ്ങളോളം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ഉത്സവപൂര പരിപാടികളിൽ സജീവമായിരുന്നു. മികച്ച രീതിയിലായിരുന്നു 90 വയസ്സുള്ള ചന്ദ്രശേഖരനെ പരിചരിച്ചു വന്നിരുന്നത്. പ്രായാധിക്യമായ അസുഖങ്ങൾ മൂലമാണ് ആന ചരിഞ്ഞതെന്ന് കണക്കാക്കുന്നു.